ജനം ഒരുമ്പെട്ടാൽ ഏത് ഭരണകൂടത്തിനും മുട്ടുമടക്കേണ്ടി വരും എന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമായി ഡൽഹിയിലെ കർഷക സമരവും നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കുകയാണ്. പൗരത്വ പ്രതിഷേധം അതിനു മുമ്പ് ഈ നാട്ടിലെ ജനം ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു വലിയ പ്രതിഷേധമായി കേന്ദ്ര സർക്കാരിനെ ഒട്ടൊന്ന് പരിഭ്രമിച്ച ഒരു സമര പോരാട്ടമായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ കർഷക സമരം ആ നിലയിലേക്ക് ഉയരുന്നത്. പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷകർ തുടങ്ങിവെച്ച ആ സമരത്തിന് ഇപ്പോൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെ വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. കർഷകൻ എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അന്നദാതാവാണ് എന്നുള്ള ആ ബോധ്യത്തിൽ നിന്നുള്ള പിന്തുണയാണ് ജനം നൽകുന്നത്. പഞ്ചാബിലും ഹരിയാനയിലും നിന്നുള്ള കുറേ തലപ്പാവ് വച്ച കർഷകർ എന്ന വ്യാജേനയുള്ള ആളുകൾ നടത്തുന്ന സമരമെന്ന് അതിനെ വ്യാഖ്യാനിച്ച് അതിനെ അടിച്ചമർത്തി വഴിയിൽ വാരിക്കുഴി കുഴിച്ച് അവരെ അതിൽ ചാടിച്ച് പാറക്കഷണങ്ങൾ ചുമന്നുകൊണ്ടിട്ട് അതുകൊണ്ട് തടഞ്ഞു നിർത്തി കണ്ണീർവാതകം പ്രയോഗിച്ച് ഓടിച്ചൊക്കെ തകർത്ത് കളയാം എന്ന് കരുതിയ ഭരണകൂടത്തിന് മുന്നിലാണ് ധീരതയോടുകൂടി ആ കർഷകർ നടന്നു കയറിയത് എന്ന് നാം ഓർക്കണം. അതുകൊണ്ട് അവരെ അതിർത്തിയിൽ തടഞ്ഞിട്ട് കളയാമെന്നുള്ള വ്യാമോഹം ഫലവത്തായില്ല. ഡൽഹിയിലേക്ക് പ്രവേശിപ്പിക്കേണ്ടി വന്നു. ചർച്ച നടത്താമെന്നൊക്കെ പറഞ്ഞു നോക്കി, നിങ്ങൾ പിരിഞ്ഞു പോകൂ എന്ന് പറഞ്ഞു. നിങ്ങളുടെ ചർച്ച ഞങ്ങൾക്ക് വേണ്ട എന്ന് ആ കർഷകർ ഉറപ്പോടെ പറഞ്ഞു. കാരണം കുറച്ചു നാൾ മുമ്പ് കർഷക സംഘടനകളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ഒളിച്ചിരുന്നു നമ്മുടെ പ്രധാനമന്ത്രിയും കൃഷിമന്ത്രിയും. അവരില്ലാത്ത ചർച്ചയിൽ ഞങ്ങളുമില്ല എന്ന് പറഞ്ഞ് കർഷക സംഘടനകൾ ഇറങ്ങിപ്പോയി. അതുകൊണ്ട് December 3 ചർച്ച നടത്താമെന്ന് പറഞ്ഞ് ഞങ്ങളെ മടക്കി അയക്കണ്ട എന്നവർ പറഞ്ഞു. ഡൽഹിയിലേക്ക് ആ സമരം വന്നപ്പോൾ അവരുടെ സമരവേദിയിൽ കർഷകരെ കൊണ്ട് നിറഞ്ഞു തുടങ്ങുമ്പോൾ അവർക്ക് പിന്തുണയുമായി ഷഹീൻബാഗിലെ സമരത്തിൽ പങ്കെടുത്ത അമ്മമാരും കുട്ടികളുമടക്കം അവിടേക്ക് എത്തുമ്പോൾ അവർക്ക് ഭക്ഷണപ്പൊതികളുമായി ഡൽഹിയിലെ മുസ്ലിം സഹോദരങ്ങളടക്കം അവിടേക്ക് മാർച്ച് ചെയ്യുമ്പോൾ BJP വിചാരിച്ച ഇടത്തല്ല കാര്യങ്ങൾ നിൽക്കുന്നത് എന്നവർക്ക് ബോധ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഖാലിസ്ഥാൻ തീവ്രവാദികളും മുസ്ലിം തീവ്രവാദികളും കൂടി വീണ്ടും രാജ്യത്തെ തകർക്കാനുള്ള ഗൂഢാലോചന നടത്തുകയാണ് എന്നുള്ള ആരോപണവുമായി BJP രംഗത്തെത്തിയിട്ടുണ്ട്. രസകരമാണ് കാര്യം. മുസ്ലിം സഹോദരങ്ങൾ യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടി ഡൽഹിയിലെ സിഖ് സഹോദരങ്ങൾ ചെയ്തതിനുള്ള ഒരു പ്രത്യുപകാരം ചെയ്യുകയാണ് അവർക്ക് ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്നതിലൂടെ. ഷഹീൻബാഗിലെ സമരവേദിയിൽ അവിടെ രാവും പകലുമെന്ന് ഇല്ലാതെ പോരാട്ടത്തിലായിരുന്ന ആളുകൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുന്ന സിഖ് സഹോദരങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കിലോമീറ്ററുകൾ താണ്ടി വെള്ളവും ഭക്ഷണവും പോലും ഉപേക്ഷിച്ച് ഡൽഹിയിലേക്ക് വർദ്ധിത വീര്യത്തോടെ കർഷകൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി വന്ന ആ സഹോദരങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഞങ്ങളല്ലെങ്കിൽ പിന്നെ മറ്റാര് എന്നുള്ള ചോദ്യവുമായാണ് ആ പൗരത്വ സമരത്തിലെ പോരാളികൾ അവർക്ക് പിന്തുണയുമായി എത്തുന്നത്. അതൊന്നും കണ്ടാൽ BJP സഹിക്കില്ല. അതൊക്കെ നൽകുന്നതാണ് ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ സന്ദേശം, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സന്ദേശം. അവകാശ പോരാട്ടങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഒറ്റ മനസ്സോടുകൂടി ഒന്നിക്കാനുള്ള ആ തീരുമാനത്തിലേക്ക് എത്തുന്നത്. പൗരത്വ പ്രക്ഷോഭം ഈ നാട്ടിൽ അരങ്ങേറും തുടങ്ങുമ്പോൾ ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരം, ഒരു വിഭാഗം മുസ്ലിങ്ങൾ നടത്തുന്ന സമരം എന്ന് പറഞ്ഞതിനെ ആക്ഷേപിക്കാനായിരുന്നു BJP ശ്രമിച്ചത്. പക്ഷേ മുസ്ലിങ്ങൾ എന്ന് നിങ്ങൾ വേർതിരിച്ചു നിർത്തേണ്ടതില്ല. അവർ ഈ രാജ്യത്തെ പൗരന്മാരാണ്, ഞങ്ങളുടെ സഹോദരന്മാരാണ് എന്ന ബോധ്യത്തോടെ നാനാജാതി മതസ്ഥർ ആ പ്രക്ഷോഭത്തിന് പിന്തുണയുമായി രാജ്യമെമ്പാടും എത്തിയപ്പോൾ BJP വിറച്ചില്ലേ? പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനാകാതെ ഫ്രീസറിലേക്ക് മാറ്റിവെക്കേണ്ടി വന്നില്ലേ? ഇടയ്ക്കിടെ വീരവാദങ്ങൾ മുഴക്കുമെങ്കിലും അങ്ങനെ ജനകീയ പ്രക്ഷോഭത്തെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു ഭരണകൂടത്തിനും തന്നിഷ്ടത്തോടുകൂടി മുന്നോട്ടു പോകാനാകില്ല എന്നുള്ളതിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടായിരുന്നു അത്. ഈ കർഷക സമരത്തിൻ്റെ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നത് അതുതന്നെ. പൊതുസമൂഹം അവർക്ക് പിന്തുണയുമായി രംഗത്തെത്തുകയാണ്. യുവാക്കൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആ ക്യാമ്പയിൻ വളരെ സജീവമായി എത്തിക്കഴിഞ്ഞു. അതിനെ പ്രതിരോധിക്കാനാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഖാലിസ്ഥാൻ തീവ്രവാദികളും മുസ്ലിം തീവ്രവാദികളും ഒന്നിക്കുന്നു എന്ന ആക്ഷേപവുമായി BJP രംഗത്തെത്തുന്നത്. അവർക്കെതിരായി എന്തു പറയുന്നു, അവരെല്ലാം തീവ്രവാദികളാണ്. അങ്ങനെ മറ്റൊരു ജനകീയ പോരാട്ടം കൂടി ഈ രാജ്യത്ത് ശ്രദ്ധാകേന്ദ്രമായി മാറുമ്പോൾ അതിനെയും വിഭാഗീയതയുടെ പേരിൽ മോശമായി ചിത്രീകരിക്കാനുള്ള കൃത്യമായ ഗൂഢാലോചന.
ബിജെപിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാൻ കരുത്തുള്ള ആത്മബലമുള്ള മണ്ണിനോട് പോരാടുന്ന മനുഷ്യരാണ് ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത് എന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്.